Hi all, my name is Nitin Jose. I'm one of the OET trainers at Kanjirakadans Academy. OET Writing മിക്ക കാൻഡിഡേറ്റ്സും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് കണക്ടേഴ്സിന്റെ പ്രോപ്പർ ആയിട്ടുള്ള യൂസ്. Now, what are connectors? Connectors are words that helps to join information together in a sentence. അതായത് ഒന്നിലധികം ഇൻഫർമേഷൻ കമ്പൈൻ ചെയ്ത് ഒരു സെന്റൻസിൽ എഴുതുവാൻ നമ്മെ സഹായിക്കുന്ന വാക്കുകളെയാണ് കണക്ടേഴ്സ് എന്ന് വിളിക്കുന്നത്. In English language, there are so many connectors. Now, can we use all those connectors in OET letter? The answer is no. Because OET letter is a formal letter written by a healthcare professional to another professional. അതുകൊണ്ട് തന്നെ furthermore, moreover, nevertheless പോലുള്ള academic connectors thus, therein, thereby പോലുള്ള outdated connectors യൂസ് ചെയ്യുന്നത് അത്ര അനുയോജ്യമല്ല. ഫോർമൽ കണക്ടേഴ്സ് യൂസ് ചെയ്യുന്നതാണ് OET കൂടുതൽ എൻകറേജ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് OET ലെറ്ററിൽ കോമൺ ആയി കണ്ടുവരുന്ന കണക്ടേഴ്സായ however, therefore, subsequently എന്നിവയുടെ യൂസേജ് നോക്കാം. ആദ്യം തന്നെ നമുക്ക് however എന്ന കണക്ടറിൻ്റെ ഉപയോഗം പഠിക്കാം. however ഒരു കോൺട്രാസ്റ്റിംഗ് കണക്ടറാണ്. അതായത് രണ്ട് കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ജോയിൻ ചെയ്ത കണക്ടേഴ്സിനെയാണ് കോൺട്രാസ്റ്റിംഗ് കണക്ടേഴ്സ് എന്ന് പറയുന്നത്. however എന്ന വാക്കിൻ്റെ മലയാളം അർത്ഥം എന്നാൽ അഥവാ എന്നിരുന്നാലും എന്നാണ്. നമുക്ക് 3 ഉദാഹരണത്തിലൂടെ പഠിച്ചു നോക്കാം. ആദ്യം തന്നെ I tried to lift the box, however it was too heavy. ഞാനൊരു ബോക്സ് ഉയർത്താൻ ശ്രമിച്ചു, എന്നാൽ അതിൻ്റെ ഭാരം വളരെയധികമായിരുന്നു. ഈ ഒരു സെൻറ്റൻസിൽ ആദ്യം പറയുന്ന കാര്യം ഒരു പോസിറ്റീവ് കാര്യവും രണ്ടാമത് പറയുന്ന കാര്യം ഒരു നെഗറ്റീവ് കാര്യവുമാണ്. അതായത് രണ്ട് കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻഫർമേഷൻ. നമുക്ക് ഒരു OET ലെറ്ററിൽ വരുന്നൊരു എക്സാമ്പിൾ നോക്കാം. He has good progress, however he requires assistance for showering. ഈ സെൻറ്റൻസിൽ അർത്ഥം എങ്ങനെയാണ് വരുന്നത്? അവന് നല്ലൊരു പ്രോഗ്രസ് ഉണ്ട്, എന്നാൽ അവന് ഷവറിങ്ങിന് അസിസ്റ്റൻസ് ആവശ്യമാണ്. ഇവിടെ നോക്കിയാലും ആദ്യം ഒരു പോസിറ്റീവ് കാര്യം പറഞ്ഞതിന് ശേഷം രണ്ടാമത് ഒരു നെഗറ്റീവ് കാര്യമാണ് പറയുന്നത്. ഇനി നമുക്ക് ഒരു സെൻറ്റൻസിൽ ആദ്യം ഒരു നെഗറ്റീവ് കാര്യം പറഞ്ഞിട്ട് രണ്ടാമത് ഒരു പോസിറ്റീവ് കാര്യം പറയുന്ന രീതിയിൽ however കൊണ്ട് കണക്ട് ചെയ്ത് നോക്കാം. Let's say he has difficulty in walking, however he can perform activities of daily living independently. ഈ ഒരു സെൻറ്റൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ മലയാളത്തിൽ അർത്ഥം എങ്ങനെയാണ് വരുന്നത്? അവന് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാൽ അവന് ദൈനംദിന ജീവിതത്തിൽ ആവശ്യമായിട്ട് വരുന്ന കാര്യങ്ങൾ സ്വയമേ ചെയ്യാൻ സാധിക്കുന്നു. ഇതാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമതായി OET ലെറ്ററിൽ ഏറ്റവും അധികമായി യൂസ് ചെയ്യുന്ന ഒരു കണക്ടർ therefore ആണ്. therefore എന്താണ് അർത്ഥമാക്കുന്നത്? അത് അർത്ഥമാക്കുന്നത് ഒരു കോസ് ആൻഡ് എഫക്റ്റ് ആണ്. മലയാളത്തിൽ അതുകൊണ്ട് എന്നുള്ളൊരർത്ഥം വരുന്നു. ഒരു ഉദാഹരണത്തിലൂടെ പഠിക്കാം. It was raining heavily outside, therefore I took an umbrella. പുറത്ത് അതിശക്തമായി മഴ പെയ്യുകയായിരുന്നു, അതുകൊണ്ട് ഞാനൊരു കുട കയ്യിൽ കരുതി. ഇവിടെ ഒരു കോസ് ആൻഡ് എഫക്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. അതായത് പുറത്ത് മഴ അധികമായി പെയ്തുകൊണ്ടിരുന്നത് കൊണ്ടാണ് ഞാനൊരു അംബ്രല കയ്യിൽ കരുതിയത്. ഇനി OET ലെറ്ററിൽ വരുന്ന ഒരു എക്സാമ്പിൾ കൂടി നോക്കാം. മിസ്റ്റർ മാർട്ടിൻ വാസ് ഡയഗ്നോസ്ഡ് വിത്ത് ഹിപ്പ് ഫ്രാക്ചർ, therefore he underwent a total hip replacement. മിസ്റ്റർ മാർട്ടിനെ ഹിപ്പ് ഫ്രാക്ചർ ഡയഗ്നോസ് ചെയ്തു, അതുകൊണ്ട് അവൻ ടോട്ടൽ ഹിപ്പ് റീപ്ലേസ്മെന്റിലൂടെ കടന്നുപോയി. നമുക്ക് സബ്സിക്വൻ്റ്ലി എന്നുള്ള കണക്ടറിൻ്റെയും യൂസേജ് പഠിക്കാം. എന്താണ് സബ്സിക്വൻ്റ്ലി അർത്ഥമാക്കുന്നത്? അനന്തരം, അതിനുശേഷം, തുടർച്ചയായി, അല്ലെങ്കിൽ ആഫ്റ്റർ ദാറ്റ്, ലേറ്റർ എന്നിവയാണ് സബ്സിക്വൻ്റ്ലി ഒരു സെൻറ്റൻസിൽ സൂചിപ്പിക്കുന്നത്. നമുക്ക് 2 എക്സാമ്പിൾസ് നോക്കാം. മിസ്റ്റർ വിൽസൺ വാസ് ഡയഗ്നോസ്ഡ് വിത്ത് കോളൻ ക്യാൻസർ, സബ്സിക്വൻ്റ്ലി ഹി അണ്ടർവെൻറ്റ് കൊളോണോസ്കോപ്പി. ഇതിൻ്റെ അർത്ഥം എങ്ങനെയാണ് വരുന്നത്? മിസ്റ്റർ വിൽസനെ കോളൻ ക്യാൻസർ ഡയഗ്നോസ് ചെയ്തു, അനന്തരം അവൻ കൊളോണോസ്കോപ്പിയിലൂടെ കടന്നുപോയി. മറ്റൊരു എക്സാമ്പിൾ കൂടെ നോക്കാം. A USG revealed blocks in the artery, subsequently Mr. Martin underwent angioplasty. അതായത് ഒരു USG ആർട്ടറീസിൽ ബ്ലോക്ക് റിവീൽ ചെയ്തു, അനന്തരം മിസ്റ്റർ മാർട്ടിൻ ആൻജിയോപ്ലാസ്റ്റിയിലൂടെ കടന്നുപോയി. I hope the video was beneficial for you. For more such videos, please stay tuned to our social media platforms. Thank you.